Good morning, my dear students. We are going to the next class of Fundamentals of Investment. Today we are going to start our new chapter, that is Portfolio Analysis. And we have already completed three important chapters. And the first chapter was Investment Environment. And in that we have studied what are the different types of investment avenues and what are the various factors affecting investment, and what is risk and what is expected returns, all these things. And in the second chapter we have studied about fixed income securities and what are the different types of fixed income securities, and what is bond and what are the characteristics of bond, and how bond can be valued. And third chapter was approaches to security analysis and how securities should be analyzed and what are the two different approaches for security analysis, fundamental analysis and technical analysis. And we have a detailed study of these two type of analysis. And now today in this class we are going to study about portfolio and different types of portfolio and how the expected returns and risks are calculated for portfolio. And before starting the class, I have to ask something, that is, what is portfolio? What do you mean by portfolio? Endaanu portfolio ennu paranjal? Portfolio means, in the first chapter itself, you have studied what is portfolio. An investor will not invest his entire money in one single security, in one type of share or debenture. Instead, he will deposit his money in different types of securities, like some money in shares and some money in debentures and something in the gold or real estate, and so that he can earn the maximum profitability without losing money, because even if there is a loss in one security, it can be made up, or this will be compensated by the profit in another security. That is the psychology behind this portfolio. So, portfolio is the group of securities in which a single investor invests. Oru kootam securities. Investor invest cheyyunna oru kootam securities ne vilikkunna peraanu endu portfolio. Ente pinnilulla aa oru psychology ithrayullu. Nammal orennathile namukku loss sambhavichalum mattedil ninnu kittunna laabham kondu aa lossine namukku endu cheyyanayittu saadhikkanam. മേക്കപ്പ് ചെയ്യാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ആൻഡ് ദിസ് പ്രോസസ് ഈസ് നോൺ ആസ് ഡൈവേഴ്സിഫിക്കേഷൻ. അതിന് വിളിക്കുന്ന പേരാണ് ഡൈവേഴ്സിഫിക്കേഷൻ. ഡൈവേഴ്സിഫിക്കേഷൻ മീൻസ് വി ആർ ഇൻവെസ്റ്റിംഗ് ഇൻ വെറൈറ്റി ഓഫ് സെക്യൂരിറ്റീസ്. വെറൈറ്റി സെക്യൂരിറ്റീസിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ഡൈവേഴ്സിഫിക്കേഷൻ ഈസ് എ പ്രോസസ് ആൻഡ് ദിസ് പോർട്ട്ഫോളിയോ ഈസ് ദ റിസൾട്ട്. പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് റിസൾട്ടാണ്. നമ്മൾ ഡൈവേഴ്സിഫിക്കേഷനിലൂടെ ഉണ്ടാക്കുന്ന ഗ്രൂപ്പ് ഓഫ് സെക്യൂരിറ്റീസിനെ വിളിക്കുന്ന പേരാണ് എന്ത്, പോർട്ട്ഫോളിയോ. ആൻഡ് ദർ ഇസ് എ ഫേമസ് സെയിങ് ഓർ മേ ബി എൻ ഓൾഡ് സെയിങ് ദാറ്റ് യു ഷുഡ് നോട്ട് പുട്ട് ഓൾ യുവർ എക്സ് ഇൻ വൺ ബാസ്ക്കറ്റ്. യു ഷുഡ് നോട്ട് പുട്ട് ഓൾ യുവർ എക്സ് ഇൻ വൺ ബാസ്ക്കറ്റ്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് അറിയാം. ബിക്കോസ് മുട്ട എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊരു സാധനമാണ്. സോ ലൈക്ക് ആ മുട്ടയോടാണ് നമ്മൾ മണിയെ കമ്പയർ ചെയ്തിരിക്കുന്നത്. മണി എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു സംഭവമാണ്. ഷുഡ് നോട്ട് ബി വേസ്റ്റഡ്, ഷുഡ് നോട്ട് ബി ബ്ലോക്ക്ഡ്. സോ നമ്മൾ എന്ത് ചെയ്യണം, അതെല്ലാം കൂടി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂവിൽ തന്നെ പാർക്ക് ചെയ്യാതെ നമ്മളതിനെ ഡിഫറെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസിൽ പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നും വലിയ കുഴപ്പമില്ലാതെ ഒരു റീസണബിൾ പ്രോഫിറ്റ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, കിട്ടാനായിട്ട് സാധിക്കും. മുട്ടയെല്ലാം കൂടി ഒരു ബാസ്ക്കറ്റിലിട്ട് കൊണ്ടുപോയാൽ ബാസ്ക്കറ്റ് എങ്ങാനും തട്ടി മറിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, മുട്ടയെല്ലാം നമുക്ക് പൊട്ടിപ്പോകും. അത് ലൈക്ക് വൈസ് അതുതന്നെയാണ് അതിൻ്റെ
പിന്നിലുള്ള ഒരു സൈക്കോളജി ആയിട്ട് പറയുന്നത്. സോ ദറ്റ് ഈസ് പോർട്ട്ഫോളിയോ. ആൻഡ് ഇൻ ദിസ് ചാപ്റ്റർ വി ആർ ഗോയിങ് ടു സ്റ്റഡി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പോർട്ട്ഫോളിയോ ആൻഡ് വാട്ട് ആർ ദ വേരിയസ് ആക്ടിവിറ്റീസ് ഇൻ ദ പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ്. ആദ്യത്തെ ക്ലാസ്സിൽ, ഇപ്പോൾ തൽക്കാലം ഇന്നത്തെ ക്ലാസ്സിൽ, നമുക്ക് ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പോർട്ട്ഫോളിയോ, ഒരു ഇൻവെസ്റ്റർ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്ന സമയത്ത് ഏതൊക്കെ രീതിയിൽ പോർട്ട്ഫോളിയോ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് ദെർ ആർ മെയിൻലി സിക്സ് ഇമ്പോർട്ടൻ്റ് ടൈപ്സ് ഓഫ് പോർട്ട്ഫോളിയോ. ഇൻവെസ്റ്ററുടെ ആറ്റിറ്റ്യൂഡ്, ഇൻവെസ്റ്ററിൻ്റെ സിറ്റുവേഷൻ, ഇൻവെസ്റ്ററിൻ്റെ എക്സ്പീരിയൻസ്, അയാളുടെ കയ്യിലുള്ള സേവിങ്സ്, ഇതിൻ്റെയൊക്കെ ബേസിസിലാണ് ഈ പോർട്ട്ഫോളിയോകൾ ഉണ്ടാക്കപ്പെടുന്നത്. സോ വി ക്യാൻ ഡിസ്കസ് വാട്ട് ആർ ദി ഇമ്പോർട്ടൻ്റ് ടൈപ്സ് ഓഫ് പോർട്ട്ഫോളിയോ. ഓക്കെ, ദെർ ആർ ആൻഡ് വി ഹാവ് സിക്സ് ഇമ്പോർട്ടൻ്റ് ടൈപ്സ് ഓഫ് പോർട്ട്ഫോളിയോ. ആൻഡ് ദ ഫസ്റ്റ് വൺ ഈസ് അഗ്രസീവ്, സെക്കൻഡ് വൺ ഡിഫെൻസീവ്, തേർഡ് വൺ പേഷ്യൻ്റ്, ഫോർത്ത് വൺ കൺസർവേറ്റീവ് പോർട്ട്ഫോളിയോ, ഫിഫ്ത്ത് വൺ എഫിഷ്യൻ്റ് പോർട്ട്ഫോളിയോ, ആൻഡ് സിക്സ്ത് വൺ ഐഡിയൽ പോർട്ട്ഫോളിയോ ഓർ മോഡറേറ്റ്ലി റീസണബിൾ പോർട്ട്ഫോളിയോ. ദീസ് ആർ ദ സിക്സ് ഇമ്പോർട്ടൻ്റ് ടൈപ്സ് ഓഫ് പോർട്ട്ഫോളിയോ. ആൻഡ് ഐ ഹാവ് ടോൾഡ് യു ദാറ്റ് ദീസ് പോർട്ട്ഫോളിയോസ് ആർ കൺസ്ട്രക്റ്റഡ് ഓൺ ദ ബേസിസ് ഓഫ് ദി ആറ്റിറ്റ്യൂഡ് ആൻഡ് എക്സ്പെക്റ്റേഷൻസ് ആസ് വെൽ ആസ് ദ എമൗണ്ട് ഓഫ് മണി ആൻ ഇൻവെസ്റ്റർ ഹാസ് ആൻഡ് വേരിയസ് അതർ സിറ്റുവേഷൻസ് ആൻഡ് എലമെൻറ്റ്സ്. ആൻഡ് വി ക്യാൻ സ്റ്റഡി ഇറ്റ് വൺ ബൈ വൺ. ആൻഡ് ദ ഫസ്റ്റ് വൺ ഈസ് അഗ്രസീവ് പോർട്ട്ഫോളിയോ. അഗ്രസീവ് പോർട്ട്ഫോളിയോ ആൻഡ് വാട്ട് ഈസ് അഗ്രസീവ് പോർട്ട്ഫോളിയോ. ആൻഡ് അഗ്രസീവ് പോർട്ട്ഫോളിയോ ഈസ് കൺസ്ട്രക്റ്റഡ് മോസ്റ്റ്ലി ബൈ റിസ്കി ഇൻവെസ്റ്റേഴ്സ്. And risky investors means they are ready to take up the risk and they are not afraid of decrease in the prices of shares. Especially they are interested to invest in equity shares, and you know that this equity shares are the most risky type of security. And here in this type of portfolio there is aggressive portfolio. The investors are interested to invest mostly in this equity shares. നമുക്കറിയാം ഇക്വിറ്റി ഷെയർസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ദ പ്രൈസസ് മേ ചേഞ്ച്, ദ പ്രോഫിറ്റബിലിറ്റി മേ ചേഞ്ച്, ദ ഡിവിഡൻ മേ ചേഞ്ച്, ദർ ഇസ് നോ ഫിക്സഡ് റേറ്റ് ഓഫ് റിട്ടേൺ. സോ ഹിയർ അഗ്രസീവിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, പ്രോഫിറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് മാക്സിമം ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശമുള്ളൂ. അതേസമയം ഇല്ലാത്ത സമയത്ത് ചിലപ്പോൾ നമുക്ക് അത് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ആ നേരത്തെ ഉണ്ടാക്കി വെച്ച പ്രോഫിറ്റ് കൊണ്ട് അതിനെ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്തു എന്ന് വരാം, സാധിച്ചു എന്ന് വരാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ടൈപ്പ് ഓഫ് പോർട്ട്ഫോളിയോ ആണ് എന്ത് ഈ അഗ്രസീവ് ടൈപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, if the investor is investing about 80% in this equity shares, he will invest the balance 20% in either in fixed income securities like debt securities, bond, debenture, etc., and the balance something will be invested in preference shares and all these things. So this is the peculiarity of aggressive. Aggressive nalla vaaku kekkumba thana easily endha paraya change aavunna allengil easily risk edukkanayittu taalpariyulla okke aalkaraanu ingeneyulla oru portfolio endeynathu thayaarakkunathu. Okay, appo riskinoye bhayappadatha, riskinodu endha paraya pedi illatha ad edukka, namukkariyam risk eduthu kaiyanale oru oru nalloru vasham koodi adinundu. അതായത് നല്ല പ്രോഫിറ്റബിലിറ്റി, ഹൈ റേറ്റ് ഓഫ് റിട്ടേൺ ചിലപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചുവെന്ന് വരാം. അതേസമയം ലോസ് ഉണ്ടാവോ എന്ന് പേടിച്ചിട്ടാണ് പലപ്പോഴും റിസ്ക് എടുക്കാനായിട്ട് ആൾക്കാർ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ബിസിനസ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ ബിസിനസ് ഈസ് ഓൾവേസ് റിസ്കി. അതേസമയം നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കുകയും വേണം, ബിസിനസ് ചെയ്യാനും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ദ ബിസിനസ് മാൻ ഈസ് ടേക്കിംഗ് അപ്പ് സം സോർട്ട് ഓഫ് റിസ്ക്. ഓക്കെ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് അയാൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഹി ഷുഡ് ബി റെഡി ടു ടേക്ക് അപ്പ് സം കൈൻഡ് ഓഫ് റിസ്ക്, ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതിൽ തന്നെ ആ റിസ്ക് അതിൻ്റെ ഹയ്യസ്റ്റ്
എക്സ്റ്റൻഡിൽ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്ട്രീമിൽ നമുക്ക് എന്താ പറയുക എക്സേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് വിളിക്കുന്ന പേരാണ് അല്ലെങ്കിൽ ആ ഒരു പോർട്ട്ഫോളിയോനെ വിളിക്കുന്ന പേരാണ് എന്ത് അഗ്രസീവ് പോർട്ട്ഫോളിയോ. ആൻഡ് ദ നെക്സ്റ്റ് ടൈപ്പ് ഈസ് നോൺ ആസ് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടൈപ്പ് ഓഫ് പോർട്ട്ഫോളിയോ ഈസ് നോൺ ആസ് ഡിഫെൻസീവ് പോർട്ട്ഫോളിയോ. ഡിഫെൻസീവ് ഡിഫെൻസീവ് മീൻസ് അഗ്രസീവിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഡിഫെൻസീവ്. And the defensive shares or defensive securities will not change that much or to that extent, even if there are changes. And you have studied this aggressive and defensive, these two terms you have seen in evadiyana nammal padichathu aggressive um defensive nokka parnittu beta padichappo nammal endeyidu padichu aggressive share if beta is more than 1 it is type of aggressive share. If it is, if beta is less than 1, it's a type of defensive share. അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഡിഫെൻസീവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു എന്ന് വരാം. ബിസിനസ് ഈസ് ചേഞ്ചിങ് എൻവയോൺമെൻറ്റ് ഈസ് ചേഞ്ചിങ് പൊളിറ്റിക്സ് ഈസ് ചേഞ്ചിങ് സൊസൈറ്റി ഈസ് ചേഞ്ചിങ് എവറിത്തിങ് ഈസ് ചേഞ്ചിങ് ഈവൻ ദൻ സം ബിസിനസ് ഷെയർസ് വിൽ നോട്ട് ചേഞ്ച് ഇൻ ടു ദാറ്റ് എക്സ്റ്റെൻറ്റ്. Such shares are known as defensive shares. And if portfolio is made up of such type of securities, that portfolio can be called as a defensive portfolio. അങ്ങനെയുള്ള defensive ആയിട്ടുള്ള securities കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള portfolio ആണെങ്കിൽ അതിന് വിളിക്കുന്ന പേരാണ് എന്ത് defensive portfolio. For example, pharmaceutical business. എത്ര മാറ്റങ്ങളുണ്ടായാലും ഫാർമസ്യൂട്ടിക്കൽ രംഗത്ത് വലിയ കാര്യമായിട്ടുള്ളൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ആൻഡ് ഫോർ എക്സാമ്പിൾ ദിസ് ക്രോപ്പ് കെയർ കമ്പനീസ്, ഓക്കെ, ക്രോപ്പ് കെയർ, ഫെർട്ടിലൈസർ കമ്പനീസ്, സിമെൻറ്റ് കമ്പനീസ്, ഇതൊക്കെ എല്ലാ കാലത്തും നിലനിൽക്കുന്ന അല്ലെങ്കിൽ വലിയ കാര്യമായിട്ട് ചേഞ്ചസ് എഫക്റ്റ് ചെയ്യപ്പെടാത്ത ടൈപ്പ് ഓഫ് ബിസിനസ്സാണ്. സോ തീർച്ചയായിട്ടും ഈയൊരു ഡിഫെൻസീവ് ടൈപ്പ് ഓഫ് ഇൻഡസ്ട്രിയുടെ അല്ലെങ്കിൽ ഡിഫെൻസീവ് ടൈപ്പ് ഓഫ് ഷെയർസിനെ ബേസ് ചെയ്തിട്ട് അതിൽ കൂടുതൽ അതിൽ മെജോറിറ്റി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അതിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് പോർട്ട്ഫോളിയോനെ വിളിക്കുന്ന പേരാണ് എന്ത് ദാറ്റ് ഈസ് ഡിഫെൻസീവ് പോർട്ട്ഫോളിയോ. ഓക്കെ, ആൻഡ് ദ തേർഡ് വൺ ഈസ് പേഷ്യൻ്റ് പോർട്ട്ഫോളിയോ. പേഷ്യൻ്റ് പോർട്ട്ഫോളിയോ and patient portfolio is usually constructed by value investors and they are ready to take up the risk of growth of a particular company and they will invest their money in initial businesses or starting ventures, okay, and they are ready to and they have that much patience to wait for some period and to wait for the growth of the company and after that they can reap the highest profit and those type of investors and this type of portfolio is known as a patient portfolio and at stock market money is moved from active to patient investors. The investment strategy suggests investing in well-known companies which give regular dividends and frequent bonus issues. And they always want to get a regular dividend. ഒരു വലിയ കാര്യമായിട്ട് ഒരു ഹൈ ഡിവിഡൻഡ് കിട്ടണം, ഹൈ റിട്ടേൺസ് കിട്ടണം എന്നൊന്നും ഹൈ ക്യാപിറ്റൽ അപ്രീസിയേഷൻ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമൊന്നും ഇക്കൂട്ടർക്ക് ഇല്ല, പേഷ്യൻ്റ് ഇൻവെസ്റ്റേഴ്സിന് ഇല്ല. പേഷ്യൻ്റ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പേഷ്യൻ്റ് പോർട്ട്ഫോളിയോനെ സംബന്ധിച്ചിടത്തോളം ഇത്ര മാത്രമേ നോക്കുന്നുള്ളൂ, അതായത് നമുക്ക് കാര്യം എന്താ പറയുക, കമ്പനിയുടെ ഗ്രോത്ത് അറ്റൈൻ ചെയ്യുന്നത് വരെ കാത്തിരിക്കാനും ആ ഗ്രോത്ത് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ആ ഒരു പ്രോഫിറ്റബിലിറ്റി ഷെയർ ചെയ്യാനുമുള്ള പേഷ്യൻസ് ഉണ്ടോ എന്ന് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, നോക്കിയാൽ മതി. സോ അങ്ങനെയുള്ള ഇൻവെസ്റ്റേഴ്സിനാൽ ഫോം ചെയ്യപ്പെടുന്ന ഇൻവെസ്റ്റേഴ്സിനാൽ ഉണ്ടാക്കപ്പെടുന്ന ടൈപ്പ് ഓഫ് പോർട്ട്ഫോളിയോനെ വിളിക്കുന്ന പേരാണെന്ത് പേഷ്യൻ്റ് പോർട്ട്ഫോളിയോ. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് കൺസർവേറ്റീവ് ടൈപ്പ് ഓഫ് പോർട്ട്ഫോളിയോ. കൺസർവേറ്റീവ് ടൈപ്പ് ഓഫ് പോർട്ട്ഫോളിയോ, ആൻഡ് വട്ട് യു മീൻ ബൈ കൺസർവേറ്റീവ് ടൈപ്പ്?
കൺസർവേറ്റിസം അങ്ങനെ മലയാളം വാക്ക് നിങ്ങൾക്കറിയാം, യാഥാസ്ഥിതികമായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ളൊരു രീതി അല്ലേ. ടു മച്ച് ഓഫ് റിസ്ക് നെസസറി അല്ല, വല്ല ലോ റിസ്ക്കും നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ ഇടയിലുള്ള ഒരു ആവറേജ് റിസ്ക് എടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ പോർട്ട്ഫോളിയോ നമുക്ക് ഡിസൈൻ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, നോക്കുന്നത്. ആൻഡ് ഹിയർ സം കൈൻഡ് ഓഫ് ഇൻവെസ്റ്റേഴ്സ് ലൈക്ക് പെൻഷനേഴ്സ് ആൻഡ് ലൈക്ക് സീനിയർ സിറ്റിസൺസ്, വിഡോസ് ആൻഡ് ഓൾ ദീസ് പീപ്പിൾ, ആൻഡ് ദേ ആർ ഓൾവേസ് റിസ്ക് അവേഴ്സ് പീപ്പിൾസ്. റിസ്ക് അവേഴ്സ്, റിസ്ക് അവേഴ്സ് മീൻസ് ദേ ഡസ് നോട്ട് ലൈക്ക് ടേക്കിംഗ് അപ്പ് റിസ്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. റിസ്ക് എടുക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല, എസ്പെഷ്യലി ഇങ്ങനെയുള്ളൊരു ഒരു സാഹചര്യത്തിൽ. ഞാനൊരു കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞിരുന്നു അല്ലേ, സീനിയർ സിറ്റിസൺസ്, ഇത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ പെൻഷൻ പറ്റിയിട്ടുള്ള ആൾക്കാർ, പെൻഷൻ വാങ്ങി സോ അവർക്ക് അവരുടെ റിട്ടയർഡ് ലൈഫിൽ വലിയ കാര്യമായിട്ട് വലിയ എന്താ പറയുക, മോശമല്ലാത്തൊരു റിട്ടേൺസ് അവർക്ക് കിട്ടണ കാര്യം, വേറെ വരുമാനമൊന്നും അവർക്ക് ഇല്ല. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു വിഭാഗം കൂടി വിഡോസ്. വിഡോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ണറെ നഷ്ടപ്പെട്ട എസ്പെഷ്യലി സ്ത്രീകളാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായിട്ടുള്ളൊരു വരുമാനം അവിടെ ആവശ്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു യാഥാസ്ഥിതികമായിട്ടുള്ള രീതിയിലുള്ളൊരു പോർട്ട്ഫോളിയോ ആയിരിക്കും അവരെന്ത് ചെയ്യുക, കൺസ്ട്രക്ട് ചെയ്യുന്നത്. അത് കൺസ്ട്രക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനതിൻ്റേതായിട്ടുള്ള രീതി ഉണ്ട്. കുറച്ച് ഒരു ഒരു 30% ഫോർ എക്വിറ്റി ഷെയർസ് ആൻഡ് ഒരു 30% ഫോർ പ്രിഫറൻസ് ഷെയർസ് ആൻഡ് ബാലൻസ് 20% മേ ബി ഇൻവെസ്റ്റഡ് ഇൻ ഡിബഞ്ചേഴ്സ് ആൻഡ് ബാലൻസ് 20% മേ ബി ഇൻവെസ്റ്റഡ് ആസ് എ ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് ഇൻ ഷെഡ്യൂൾഡ് ബാങ്ക്സ് ഓർ ലൈക്ക് ദാറ്റ്സ് ദാറ്റ്സ് എ കൺസർവേറ്റീവ് മെത്തേഡ്. ഒരു കൺസർവേറ്റീവ്, അതായത് ഇക്വിറ്റി ഷെയർസിൽ മാത്രം മെജോറിറ്റി നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. കാരണം അത് ഭയങ്കര റിസ്ക്കുള്ളൊരു സംഭവമാണ്. അതും പറഞ്ഞിട്ട് ടൂ മച്ച് നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഫിക്സഡ് സെക്യൂരിറ്റീസിൽ ബോണ്ടിലോ ഡിബഞ്ചറിലോ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെയും നമുക്ക് അതിൻ്റെ റീപേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ശരിയാവുമോ എന്ന് ഉറപ്പ് വരുത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്കവിടെ പ്രോഫിറ്റബിലിറ്റി, ഡിബഞ്ചർ ബോണ്ട് എന്നൊക്കെ പറയുമ്പോൾ കൃത്യം എമൗണ്ട് മാത്രമേ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യുള്ളൂ കിട്ടുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കിട്ടില്ല. പ്രോഫിറ്റ് നമുക്ക് പ്രോഫിറ്റബിലിറ്റി വളരെ കാര്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഏൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ അപ്പോൾ അങ്ങോട്ടും പോകണ്ട ഇങ്ങോട്ടും പോകണ്ട, അതിൻ്റെ നടുക്ക് നമുക്ക് ഏകദേശം കൺസർവേറ്റീവായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ട് പൊതുവേ ആൾക്കാർ ചെയ്യുന്ന ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ചെയ്യാവുന്നതാണ്. ആ ഒരു മെത്തേഡാണ് നമ്മൾ കൺസർവേറ്റീവ് പോർട്ട്ഫോളിയോ എന്നുള്ള ഒരു മെത്തേഡിലൂടെ നമ്മൾ എന്ത് ചെയ്തത് കണ്ടത്. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് എഫിഷ്യൻറ്റ് പോർട്ട്ഫോളിയോ. എഫിഷ്യൻറ്റ് പോർട്ട്ഫോളിയോ ആൻഡ് ദിസ് എഫിഷ്യൻറ്റ് പോർട്ട്ഫോളിയോ സേ ഇസ് എൻ ഇമ്പോർട്ടൻറ്റ് തിങ് ആൻഡ് ഇറ്റ്സ് എൻ ഇമ്പോർട്ടൻറ്റ് പോർട്ട്ഫോളിയോ വിച്ച് നീഡഡ് എ ഗുഡ് ഹോംവർക്ക് ആൻഡ് വേരിയസ് ടൈപ്സ് ഓഫ് കാൽക്കുലേഷൻസ്. ഓക്കെ, അതായത് എഫിഷ്യൻറ്റ് പോർട്ട്ഫോളിയോ നടത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തു നിന്ന്, ഇൻവെസ്റ്ററുടെ ഭാഗത്തു നിന്നുള്ള വളരെ എന്താ പറയുക, നല്ല രീതിയിലുള്ള ഹോംവർക്കും നല്ല രീതിയിലുള്ള കാൽക്കുലേഷൻസും ചെയ്തതിന് ശേഷം അയാൾ കൺസ്ട്രക്ട് ചെയ്യുന്ന, ആ ഇൻവെസ്റ്റർ കൺസ്ട്രക്ട് ചെയ്യുന്ന പോർട്ട്ഫോളിയോവിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം, ഇറ്റ് ക്യാൻ ബി കോൾഡ് ആസ് എഫിഷ്യൻറ്റ് പോർട്ട്ഫോളിയോ. ഓക്കെ, എഫിഷ്യൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് എഫിഷ്യൻറ്റ് ഇൻ ഓൾ സെൻസസ്, ദറ്റ് ഈസ് പ്രോഫിറ്റബിലിറ്റി ഇൻ ദ കേസ് ഓഫ് പ്രോഫിറ്റബിലിറ്റി ആൻഡ് ഇൻ ദ കേസ് ഓഫ് റീപേയ്മെൻറ്റ് ഓഫ് ക്യാപിറ്റൽ ആൻഡ് ഇൻ ദ കേസ് ഓഫ് ലിക്വിഡിറ്റി ആൻഡ് വൈൽ ടേക്കിംഗ് ഓൾ ദീസ് ഫാക്ടേഴ്സ് ഇറ്റ് വിൽ ബി എഫിഷ്യൻറ്റ്, ദാറ്റ് പോർട്ട്ഫോളിയോ വിൽ ബി എഫിഷ്യൻറ്റ്. സോ ദാറ്റ് പോർട്ട്ഫോളിയോ, അതേസമയം അത് വളരെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സോ ഷുഡ് ബി എഫിഷ്യൻ്റ്ലി ഡൺ, വളരെ എഫിഷ്യൻ്റ് ആയിട്ട് അത് നമുക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കണം. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് ഐഡിയൽ പോർട്ട്ഫോളിയോ. ഐഡിയൽ പോർട്ട്ഫോളിയോ ഓർ മോഡറേറ്റ്ലി റീസണബിൾ പോർട്ട്ഫോളിയോ. ആൻഡ് in this portfolio there is a simple formula for calculating how much a person should invest in equity shares. eppozhum nammal portfolio ne kurichu chindikkumbo oru supradhanamayittulla sthanam equity shares nu undu ennallathu ningal manasilakkanam. adu endukondana equity shares nu angane sthanam varunnathu ennu cheynal equity shares aanu ethavum koodalayittum profitability ye sahayikkuna security. ബാക്കി ഏത് സെക്യൂരിറ്റി എടുത്താലും അതിൽ നിന്നും
കൂടുതൽ പ്രോഫിറ്റബിലിറ്റി നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഈ നിരവധി പോർട്ട്ഫോളിയോകൾ കണ്ടതിൽ അതിലെപ്പോഴും ഇക്വിറ്റി ഇക്വിറ്റി ഷെയർസ് ഇത്ര, അല്ലെങ്കിൽ ഇക്വിറ്റി ഷെയർസ് വേണ്ട, അല്ലെങ്കിൽ ഇക്വിറ്റി ഷെയർസ് ഒരു ആവറേജ്, അല്ലെങ്കിൽ ഇക്വിറ്റി ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ വളരെ കാൽക്കുലേറ്റ് ചെയ്ത് മാത്രം എന്ത് ചെയ്താൽ മതി ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരു ടോൺ അവിടെ വരാനായിട്ടുള്ള കാരണം ഇക്വിറ്റി ഷെയർസാണ് എന്തിനെ ഡിറ്റർമിൻ ചെയ്യുന്നത്, പ്രോഫിറ്റബിലിറ്റിയെ ഡിറ്റർമിൻ ചെയ്യുന്നത്. സോ ഇറ്റ് ഈസ് വെരി നെസസറി. ഇവിടെ വീണ്ടും നമ്മൾ ഇക്വിറ്റി ഷെയർസിനെ കുറിച്ച് തന്നെയാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്, ദാറ്റ് ഈസ് ഫോർ കൺസ്ട്രക്റ്റിംഗ് ആൻഡ് ഐഡിയൽ പോർട്ട്ഫോളിയോ. അത് എഫിഷ്യൻ്റ് ആവണമെന്നില്ല, അതേസമയം അത് അത്രയും കൺസർവേറ്റീവിലേക്ക് പോവുകയും വേണ്ട. അറ്റ് ദ സെയിം ടൈം ഇറ്റ് ഷുഡ് ബി ഐഡിയൽ, ഇറ്റ് ഷുഡ് ബി ഐഡിയൽ ഫോർ ദി ഇൻവെസ്റ്റർ, ഓൺലി ഫോർ ദി ഇൻവെസ്റ്റർ, വേറൊരാൾക്കുമല്ല. ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അത് ഐഡിയൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താ, അത് മാതൃകാപരമായിരിക്കണം. സോ ദാറ്റ് ഈസ് ഐഡിയൽ പോർട്ട്ഫോളിയോ. ഞാൻ അത് നേരത്തെ പറഞ്ഞ ഒരു ഫോർമുല അല്ലെങ്കിൽ ആ ഒരു സിമ്പിളായിട്ടുള്ളൊരു കാൽക്കുലേഷൻ, എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യണം, അതിന് തീർച്ചയായിട്ടും ഇൻവെസ്റ്ററിൻ്റെ ഏജ് ഈസ് എൻ ഇമ്പോർട്ടൻ്റ് തിങ്. ഇൻവെസ്റ്ററുടെ ഏജ് ആണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇഫ് ദ ഇൻവെസ്റ്റർ ഈസ് ഓഫ് 25 ഇയേഴ്സ് ഏജ്, ഹി ക്യാൻ ഇൻവെസ്റ്റ് 75% ഓഫ് ഹിസ് സെക്യൂരിറ്റീസ് ഓർ ഓഫ് ഹിസ് എമൗണ്ട് ഇൻ ഇക്വിറ്റി ഷെയർസ്. അതാണ് ഐ സിമ്പിൾ ഫോർമുല. അതായത് 25 ഇയേഴ്സ് ആണ് ഇൻവെസ്റ്ററുടെ പ്രായമെങ്കിൽ തീർച്ചയായിട്ടും 75% എമൗണ്ട് എവിടെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്, ഇക്വിറ്റി ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ബാലൻസ് 25% മാത്രം എവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, ഫിക്സ്ഡ് ഇൻകം സെക്യൂരിറ്റീസിലോ, അത് ക്യാൻ ബി ഡിസൈഡഡ് അക്കോർഡിംഗ്ലി. ഓക്കെ, നമ്മളിവിടെ ഇക്വിറ്റി ഷെയർസിൻ്റെ കാര്യമാണ് എന്ത് ചെയ്യണത് നോക്കണത്. സോ 100 മൈനസ് ഏജ് ആണ് ഇക്വിറ്റി ഷെയർസിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ എമൗണ്ട് അല്ലെങ്കിൽ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അതേസമയം ഒരു 70 ഇയേഴ്സ് ആയിട്ടുള്ളൊരു ഒരു ഓൾഡ് ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഹി കനോട്ട് ഇൻവെസ്റ്റ് 50 or 60% ഓഫ് ഹിസ് എമൗണ്ട് ഇൻ ഇക്വിറ്റി ഷെയർസ്. കാരണം വേറൊന്നുമല്ല, അയാൾക്ക് പ്രായമായി എന്നുള്ളതൊരു റീസൺ മാത്രമല്ല, ബാക്കിയുള്ള കാലം എത്ര കാലം അയാൾ ആക്റ്റീവായിട്ട് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോസസ്സിൽ ഇൻവോൾവ് ചെയ്യുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. മാത്രമല്ല, മേ ബി എന്താ പറയുക, അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ എന്തെങ്കിലും മിസ് ഹാപ്പനിങ്സ് അവിടെ ഉണ്ടായി എന്നും വരാം. സോ അതുകൊണ്ടാണ് ആ ഒരു ഏജിനെ നമ്മൾ കമ്പയർ ചെയ്യണം. അപ്പോൾ ഐഡിയലായിട്ട് ഓരോ വ്യക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ വ്യക്തികൾ ഇപ്പോൾ 45 ഇയേഴ്സ് ആയിട്ടുള്ളൊരു വ്യക്തി ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ ഒരിക്കലും 20 ഇയേഴ്സുള്ള അല്ലെങ്കിൽ 25 ഇയറുള്ള ഒരു ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. സോ ഏജ് ഈസ് എൻ ഇമ്പോർട്ടൻറ്റ് തിങ്. ആക്റ്റീവായിട്ട് നമുക്ക് പല കാര്യങ്ങളിലും ഇൻവോൾവ് ചെയ്യാനുള്ള ആ ഒരു സമയത്തിൻ്റെ ലഭ്യത അവിടെ ഉണ്ടാകുമോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അന്വേഷിക്കണം അതിനനുസരിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പ് ഓഫ് പോർട്ട്ഫോളിയോനെ വിളിക്കുന്ന പേരാണെന്ത്, ഐഡിയൽ പോർട്ട്ഫോളിയോ. ഇപ്പോൾ നമ്മൾ 6 തരത്തിലുള്ള പോർട്ട്ഫോളിയോകൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞു. ഏതൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾ പഠിച്ചത് അഗ്രസീവ് പോർട്ട്ഫോളിയോനെ കുറിച്ചിട്ടാണ്. ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇക്വിറ്റി ഷെയർസിനാണ്. ഓക്കെ, രണ്ടാമത് നമ്മൾ പഠിച്ചത് ഡിഫെൻസീവ് പോർട്ട്ഫോളിയോനെ കുറിച്ചിട്ടാണ്. വലിയ കാര്യമായിട്ട് ചേഞ്ച് ചെയ്യപ്പെടാത്ത ഇൻഡസ്ട്രീസിലുള്ള ഷെയർസിലാണ്, സെക്യൂരിറ്റീസിലാണ് ഈ ഡിഫെൻസീവ് മെൻറ്റാലിറ്റി ഉള്ളവർ അല്ലെങ്കിൽ ഡിഫെൻസീവ് പോർട്ട്ഫോളിയോ എന്ത് ചെയ്യപ്പെടുന്നത്, ഫോക്കസ് ചെയ്യുന്നത്. ഇനി മൂന്നാമത് നമ്മൾ കണ്ടത് പേഷ്യൻ്റ് പോർട്ട്ഫോളിയോ ആണ്. പേഷ്യൻ്റ് പോർട്ട്ഫോളിയോൻ്റെ പ്രത്യേകത, ഏറ്റവും കൂടുതൽ ഗ്രോത്ത് അറ്റെയിൻ ചെയ്തിട്ടില്ലാത്ത കമ്പനീസ് ഗ്രോത്ത് അറ്റെയിൻ ചെയ്യുന്നതിന് മുമ്പേ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും, ഇറ്റ് മേ ബി ഇക്വിറ്റി ഷെയർസ് ഓർ എനി അതർ ടൈപ്പ് ഓഫ് സെക്യൂരിറ്റി, ബട്ട് ഇക്വിറ്റി ഷെയർ ഒന്നും മാത്രം എടുത്ത് പറയുന്നില്ല, നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ബാക്കി ഉള്ളത് വേറെ ഏതെങ്കിലും ഇൻഡസ്ട്രീസിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ആൻഡ് കൺസർവേറ്റീവ് ഇസ് ദർ കൺസർവേറ്റീവിൽ ഒരു വി ഷുഡ് ഡിഫൈൻ ആൻഡ് വി ഷുഡ് ഡിസൈഡ് വട്ട് ഇസ് ദ ഒപ്റ്റിമം പ്രൊപ്പോർഷൻ ഓഫ് ഇക്വിറ്റി ഷെയർസ്
and preference shares and various other type of securities. And there is a conservatism, a traditional approach, and traditionally how people are investing in various types of securities we can follow, and there is no need of other type of calculations and all these things. We can follow the same method, we can follow the same traditional method. And the next one is efficient portfolio. And in efficient portfolio, we are calculating and we are considering so many factors, and our personal factors and all other factors, and after a serious homework we will get what would be our portfolio. And the next one is ideal portfolio, and there was a simple calculation. And even then we have studied all these types of portfolio, and I have told you that this portfolio is constructed on the basis of diversification. On the basis of diversification. Diversification ഉള്ള ഒരു ബേസിസിലാണ് അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിൻ്റെ ബേസിസിലാണ് പലപ്പോഴും പോർട്ട്ഫോളിയോ ഉണ്ടാക്കപ്പെടുന്നത്. ആ ഡൈവേഴ്സിഫിക്കേഷൻ എന്തുകൊണ്ട് എന്നുള്ളൊരു സിമ്പിൾ ഒരു കോട്ടിലൂടെ നിങ്ങളോട് ഞാൻ എന്ത് ചെയ്തിരുന്നു, പറഞ്ഞു തന്നിരുന്നു. ബട്ട് ദ ഫേമസ് ഇൻവെസ്റ്റർ വോറൻ ബഫറ്റ്, ഹി എക്സ്പ്ലെയിൻസ് ആൻഡ് ഹി സേയ്സ് ദാറ്റ് ദ ഓൾഡ് സേയിങ് ദാറ്റ് ഈസ് യു ഷുഡ് നോട്ട് പുട്ട് all your eggs in one single basket. It is an outdated saying. Adoru outdated aayittulla saying aanennaanu aarude abhiprayam, Warren Buffettinte abhiprayam. And he renovates that old saying and says that you should put all your eggs in one basket, but you should concentrate in it. എന്ത് ചെയ്യണം, നിങ്ങളെല്ലാ മുട്ടയും ഒരു ബാസ്ക്കറ്റിൽ തന്നെ ഇടണം. എന്നിട്ട് എന്ത് ചെയ്യണം, പക്ഷേ നിങ്ങൾ വെറുതെ നോക്കിയിരിക്കരുത്, അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളതാണ് അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ ചോദിക്കും എന്തിനാ അപ്പോൾ പിന്നെ ഇങ്ങനെ വേരിയസ് ടൈപ്സ് ഓഫ് പോർട്ട്ഫോളിയോനെ കുറിച്ചും അതിനെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞേന്നുള്ളത് ചോദിക്കും. ദീസ് ആർ വേരിയസ് ടൈപ്സ് ഓഫ് പോർട്ട്ഫോളിയോ, ബട്ട് ദ പ്രാക്ടിക്കൽ തിങ് നമുക്ക് എപ്പോഴും ഇങ്ങനെ ഡൈവേഴ്സിഫിക്കേഷൻ നടത്തി ഭയങ്കരമായ കാൽക്കുലേഷൻസ് നടത്തി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. ദെൻ വി ക്യാൻ പുട്ട് ഓൾ യുവർ മണി ഇൻ വൺ സിംഗിൾ സെക്യൂരിറ്റി. വി ക്യാൻ ഇൻവെസ്റ്റ് ഓൾ അവർ മണി ഇൻ വൺ സിംഗിൾ സെക്യൂരിറ്റി, ബട്ട് യു ഷുഡ് മോണിറ്റർ ദാറ്റ് സെക്യൂരിറ്റി, മോണിറ്റർ ദ പ്രൈസ് ചേഞ്ചസ് in that security, and you should concentrate on your investment, then you can earn high profit. So that is the saying of Warren Buffett. Put all your eggs in one basket and take care of it means adine സംരക്ഷിക്കുക. നിങ്ങളുടെ ഇൻവെസ്റ്റ്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ മണിയാണെന്നും അതിനനുസരിച്ച് അതിനെ കെയർ ചെയ്യണമെന്നും അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രോഫിറ്റബിലിറ്റി ഉണ്ടാകുമെന്നും ഒരു ധാരണയുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പോർട്ട്ഫോളിയോസ് കൺസ്ട്രക്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല എന്നുള്ളതാണ് എക്സ്പീരിയൻസിൻ്റെ ബേസിസിൽ ലോകം കണ്ട ഏറ്റവും മഹാനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പേര് കേട്ട ഇൻവെസ്റ്റർ ആയിട്ടുള്ള വാറൻ ബഫറ്റിൻ്റെ ആ ഒരു ഉപദേശം എന്നുള്ളതാണ്. എങ്കിലും ആളുടെ പക്വതയോട് കൂടിയിട്ടോ വാറൻ ബഫറ്റിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടോ ഒന്നും ചിലപ്പോൾ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് വി ആർ ഓൾ ഓഫ് എസ് ആർ നോർമൽ ഇൻവെസ്റ്റേഴ്സ്. ആൻഡ് വെൻ വി ആർ ഇൻവെസ്റ്റിംഗ് വി ക്യാൻ ഫോളോ ഐദർ ദ അഗ്രസീവ് പോർട്ട്ഫോളിയോ ഓർ ഡിഫെൻസീവ് portfolio, or conservatism we can adopt, or we should make it an ideal portfolio based on our age. Okay, so these are the six important portfolios, and next we can go to portfolio management. And what is portfolio management? Management is the term. All of you know what is management. What is management? Management is managing everything. Here portfolio management means managing how to construct a portfolio, how it can be organized and how it can be planned, how a portfolio should be designed, what all informations relating to portfolio should be collected, how it should be analyzed,
how it should be processed, how it can be interpreted, and how results should be analyzed, and how proper decisions can be taken timely and quickly. Okay, and how feedback can be collected. Feedback and collect them. How it should be monitored. Manager has to decide when should have an entry and at the same time exit from a company. And at the same time, he should decide or he should take into consideration all types of social, political, economic, demographic, cultural, and all these factors governing different companies and different industries. And sum total of all these activities are known as portfolio management. And what are the objectives of portfolio management? We have seen what is the meaning of portfolio management and can see what are the important objectives of portfolio management or why we are managing the portfolio construction. So it can be listed out as five, and the first one is safety of investment. Safety of investment is the first and the most important objective of portfolio management. Always an investor wants to invest in a particular type of investment avenue only if it is safer for him. If he knows that it is not at all safe, he will not invest in that particular type of investment. At the same time, he should also see that if he is opting or if he is selecting completely riskless investment, it will not be profitable to him. Risk is another thing, and it cannot be mingled with this safety. Safety and risk, these are two important terms. Risk illa nu chitta adu safe aanu nu nirbandhamilla. Okay, chila samayangalil valare risky aayittulla shares aayirikkum, risky aayittulla investment aayirikkum safety ethum kududal ende enadu pradhanam cheynadu. Appo safety is there, at the same time risk is also another element. Both these factors should be carefully noted and carefully considered by the manager and by the investor. So safety is an important thing. And next one is stable and steady returns. This is also an important thing. Higher profitability or increased profitability is beyond this factor, that is steady return. First of all, we should ensure a steady return from the investment. After that, we can think about increasing the profitability or higher returns and all these things. അല്ല ആദ്യം തന്നെ നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് സ്റ്റഡി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒപ്റ്റിമം ലെവൽ ഓഫ് റിട്ടേൺ നമുക്ക് തരുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കണം എങ്ങനെയാണ് നമുക്കതിൽ നിന്നും ഹയർ പ്രോഫിറ്റബിലിറ്റി ഏൺ ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് ആലോചിക്കാനായിട്ട്. സോ സേഫ്റ്റി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, അറ്റ് ദ സെയിം ടൈം സ്റ്റഡി റിട്ടേൺസ് ആൻഡ് സ്റ്റഡി ഡിവിഡൻസ് ആൻഡ് ഇൻട്രസ്റ്റ് is also a matter relating to portfolio management. And portfolio management is done with the objective of ensuring this safety as well as ensuring the steady returns from the investment. As far as possible for normal investors or average investors, this income is a concern. റെഗുലറായിട്ട് കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത് പലപ്പോഴും ആവറേജ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ഹൈഫൈ ഇൻവെസ്റ്റേഴ്സ് വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അത് വലിയ കൺസേൺ അല്ലായിരിക്കാം. എങ്കിൽ കൂടിയും നമ്മളെപ്പോഴും ആവറേജ് ഇൻവെസ്റ്റേഴ്സിൻ്റെ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചിന്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതും കൂടി കണക്കിലെടുത്ത് ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസ് സ്റ്റഡി ആയിട്ടുള്ള, ഇപ്പോൾ ഏത് ടൈപ്പ് ഓഫ് സെക്യൂരിറ്റിക്കാണ് സ്റ്റഡി റിട്ടേൺസ് കിട്ടുക? സ്റ്റഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 2% ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലപ്പോഴും ഫിക്സ്ഡ് ഇൻകം സെക്യൂരിറ്റീസിന് മാത്രമേ കിട്ടുള്ളൂ, ഇൻക്ലൂഡിങ് പ്രിഫറൻസ് ഷെയർസ്.
അതേസമയം ഇക്വിറ്റി ഷെയർസിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സ്റ്റഡി റിട്ടേൺസ് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല, എൻഷുവർ ചെയ്യാനായിട്ട് സാധ്യം പറഞ്ഞിട്ട് ഇക്വിറ്റി ഷെയർസിൽ നമ്മൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത് എന്ന് പറയാൻ പറ്റില്ല. കാരണം പലപ്പോഴും ഹയർ റിട്ടേൺസ് നമുക്ക് പ്രദാനം ചെയ്യുന്നത് ഇക്വിറ്റി ഷെയർസ് തന്നെയാണ്. ഓക്കെ, സോ ഷുഡ് ഓൾസോ ബി കൺസിഡേർഡ് ആൻഡ് ദിസ് ഇസ് ഓൾസോ ആൻ ഒബ്ജക്റ്റീവ് ഓഫ് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ്. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ. ക്യാപിറ്റൽ അപ്രീസിയേഷൻ, ആൻ ഇൻവെസ്റ്റർ ഈസ് ഇൻവെസ്റ്റിംഗ് ഹിസ് മണി ടു ഏൺ എ സ്റ്റഡി റിട്ടേൺ ഓർ സ്റ്റഡി ഡിവിഡൻഡ് ഓർ ഇൻട്രസ്റ്റ് ഫ്രം ദി ഇൻവെസ്റ്റ്മെൻറ്റ്. അറ്റ് ദ സെയിം ടൈം ഹി ഓൾസോ എയിംസ് ടു അക്വയർ സം ക്യാപിറ്റൽ അപ്രീസിയേഷൻ ഓൾസോ. ആൻഡ് വാട്ട് യു നോ വാട്ട് ഈസ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ? ക്യാപിറ്റൽ അപ്രീസിയേഷൻ ഈസ് ദ ഇൻക്രീസ് ഇൻ ദ എമൗണ്ട് ഓഫ് ക്യാപിറ്റൽ. ഇഫ് ഈസ് ഇൻവെസ്റ്റിംഗ് 200 റുപ്പീസ് ഇൻ എ ഷെയർ, ഇറ്റ് ഷുഡ് ബി അപ്രീഷിയേറ്റഡ്, ഇറ്റ് ഷുഡ് ബി ഇൻക്രീസ്ഡ്. ആൻഡ് വെൻ വി ആർ സെല്ലിംഗ് ദ ഷെയർസ് വി ഷുഡ് ഗെറ്റ് മോർ ദാൻ 200 റുപ്പീസ്. ദാറ്റ് ഈസ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ. ഇഫ് ഇറ്റ് ഈസ് ലെസ് ദാൻ 200 റുപ്പീസ്, ഇറ്റ് വിൽ നോട്ട് ബി കോൾഡ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ. അതിനൊരിക്കലും ക്യാപിറ്റൽ അപ്രീസിയേഷൻ എന്ന് വിളിക്കാനായിട്ട് സാധിക്കില്ല. ആൻഡ് ഓൾവേസ് ദിസ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ ഇൻക്രീസസ് ദ വെൽത്ത് ഓഫ് ദി ഷെയർ ഹോൾഡേഴ്സ്. ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വെൽത്ത്, പലപ്പോഴും പല കമ്പനീസിൻ്റെയും ഒബ്ജക്റ്റീവ്സുകളിൽ ഒരു ഒബ്ജക്റ്റീവാണ്, ഒരു പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവാണ് വെൽത്ത് മാക്സിമൈസേഷൻ എന്ന് പറയുന്നത്. ആൻഡ് എങ്ങനെയാണ് വെൽത്ത് മാക്സിമൈസേഷൻ നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കുക? കമ്പനികൾ ഇറക്കുന്ന ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിന് അവർ ഷെയർ വിൽക്കുന്ന സമയത്ത് ആ ഷെയറിന് ഒരുവിധം നല്ല പ്രൈസ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ മീനിങ് അവിടെ ക്യാപിറ്റൽ അപ്രീസിയേഷൻ ഉണ്ട് എന്നാണ്. അപ്പോഴാണ് വീണ്ടും വീണ്ടും പുതിയ ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ കമ്പനിയിൽ എന്ത് ചെയ്യുള്ളൂ, വന്ന് ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. ഓക്കെ, ഇറ്റ്സ് എൻ ഇമ്പോർട്ടൻ്റ് തിങ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ. ആൻഡ് ദിസ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ ഓൾസോ ഹെൽപ്സ് ഇൻ ദ സ്പെക്യുലേഷൻ ആസ് വെൽ ആസ് ഇൻ ദ ഹെഡ്ജിങ് പ്രോസസ്സസ്. പ്രോഫിറ്റബിലിറ്റി കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രോസസ്സുകളാണ് ഹെഡ്ജിങ്, സ്പെക്യുലേഷൻസ്. ഇതൊക്കെ ഈ ഹെഡ്ജിങ്ങും സ്പെക്യുലേഷൻസും ഇൻക്രീസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നത് എന്തിനെ മുൻനിർത്തിക്കൊണ്ടാണ്, എന്തിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്? ക്യാപിറ്റൽ അപ്രീസിയേഷൻ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു സംഭവം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. പ്രോഫിറ്റബിലിറ്റിയുടെ വലിയൊരു ഭാഗം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ക്യാപിറ്റൽ അപ്രീസിയേഷൻ തന്നെയാണ്. സോ ദിസ് ഈസ് ഓൾസോ എ തിങ്. ഇനി അടുത്ത ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് റെഡി മാർക്കറ്റബിലിറ്റി ഓഫ് സെക്യൂരിറ്റീസ്. റെഡി മാർക്കറ്റബിലിറ്റി ഓഫ് സെക്യൂരിറ്റീസ്. ആൻഡ് വാട്ട് യു മീൻ ബൈ റെഡി മാർക്കറ്റബിലിറ്റി? ആർ ക്യാൻ ഓൾസോ ബി കോൾഡ് ആസ് ലിക്വിഡിറ്റി ഓഫ് ദി സെക്യൂരിറ്റി. ലിക്വിഡിറ്റി മാർക്കറ്റബിലിറ്റി ഓഫ് സെക്യൂരിറ്റീസ്. റെഡി മാർക്കറ്റബിലിറ്റി മീൻസ് വെൻ ദ ഇൻവെസ്റ്റർ വാണ്ട്സ് ടു സെൽ ദ സെക്യൂരിറ്റി, ഇറ്റ് ഷുഡ് ബി കേപ്പബിൾ ടു സെൽ ഇറ്റ്. ദാറ്റ് ഈസ് ലിക്വിഡിറ്റി ഓഫ് ദി സെക്യൂരിറ്റി. അല്ലെ, ലിക്വിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത്, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസ് അനലൈസ് ചെയ്യുമ്പോൾ ഹി ഷുഡ് കൺസിഡർ ദ ലിക്വിഡിറ്റി ഓൾസോ. ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റാത്ത അവന്യൂസ് ആണെങ്കിൽ മാക്സിമം അത് സെലക്ട് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. സെർട്ടൻ ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസ് സെക്യൂരിറ്റീസിന് പുറമെ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂ ആണ് നമ്മൾ പറയാറുള്ളത് റിയൽ എസ്റ്റേറ്റ് അല്ലേ. അതേസമയം ഈ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ചില സമയങ്ങളിലെങ്കിലും നമുക്ക് ലിക്വിഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവായിട്ടാണോ നമ്മൾ ഇതിലേക്ക് വന്നത്, ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവ് നമുക്ക് മീറ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും സാധിക്കാറില്ല. ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂ എന്ന് പറയുമ്പോൾ ഷെയർസും സെക്യൂരിറ്റീസൊക്കെയാണ് നമ്മൾ മാക്സിമം കൺസിഡർ ചെയ്യുന്നത്. അതേസമയം അങ്ങനെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ചില സെക്യൂരിറ്റീസിനെ ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പോർട്ട്ഫോളിയോ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. സെക്യൂരിറ്റീസിൽ ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന സെക്യൂരിറ്റീസ് ആണോ, കമ്പനീസ് എങ്ങനെയുള്ള കമ്പനീസാണ്, ഏത് തരം ഇൻഡസ്ട്രീസാണ്. ചില ഇൻഡസ്ട്രീസൊക്കെ വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസ് ഉണ്ട്, ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സെക്യൂരിറ്റീസ് ഒന്നും ആവുന്നതും പ്രിഫർ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. നല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് ആഗ്രഹിക്കുന്ന ഇൻവെസ്റ്റേഴ്സിന്, ചിലവർക്കത് ഒരു ലോങ് റൺ ഹോൾഡിംഗ് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതേസമയം ലിക്വിഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ആ ക്യാപിറ്റൽ അപ്രീസിയേഷൻ്റെ ആ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് പലപ്പോഴും എടുക്കാൻ കഴിയുക. സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് പലപ്പോഴും ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന സെക്യൂരിറ്റീസിലാണ്. ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മാക്സിമം അതിൻ്റെ അപ്രീസിയേഷൻ നമുക്ക്, അതിൻ്റെ ലാഭം നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇറ്റ്സ് ആൻ ഇമ്പോർട്ടൻ്റ് തിങ്, സോ ഇറ്റ് ഷുഡ് ബി ടേക്കൺ കെയർ ഓഫ്. ഓക്കെ, എസ്പെഷ്യലി ഇൻ ഐ ടി കമ്പനീസ് ഒക്കെ ആണെങ്കിൽ ഒരുവിധം ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഷെയർസാണ്. അതേസമയം നമ്മളിപ്പോൾ നേരത്തെ ഇപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ്, സിമെൻറ്റ് കമ്പനീസ് അങ്ങനെയുള്ള കമ്പനീസിൻ്റെ ഷെയർസ് ഈസിലി ലിക്വിഡേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചിലപ്പോൾ എന്തെയ്തൊന്നും വരില്ല, സാധിച്ചു എന്ന് വരില്ല. സോ അതാണ് നമ്മളവിടെ പറയുന്ന നാലാമത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിൻ്റെ. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് സ്കോപ്പ് ഫോർ ടാക്സ് പ്ലാനിങ്. ടാക്സ് പ്ലാനിങ് ഈസ് ഓൾസോ ഇൻ ഇമ്പോർട്ടൻറ്റ് തിങ്. ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മാക്സിമം റിട്ടേൺസ് അയാൾക്ക് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കുന്നത് ടാക്സ് പ്ലാനിങ്ങും കൂടി നടത്തിയതിന് ശേഷമാണ്. അല്ല, ആഫ്റ്റർ ഡിഡക്റ്റിംഗ് ദ ടാക്സസ് ഹൗ ദേ ക്യാൻ ഏൺ ഫ്രം ഹിസ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓർ ഫ്രം ദെയർ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇറ്റ്സ് ഓൾസോ ആൻ ഇമ്പോർട്ടൻറ്റ് തിങ്. ടാക്സും കൂടി ഡിഡക്റ്റ് ചെയ്തതിന് ശേഷം എത്രത്തോളം അവർക്ക് കിട്ടുന്നു. ചില ഐറ്റംസൊക്കെ, ചില ഡിവിഡൻസ് എസ്പെഷ്യലി, കിട്ടുന്ന ഡിവിഡൻസിനെയൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ ടാക്സ് ഡിഡക്റ്റബിൾ ഐറ്റംസായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ സെക്യൂരിറ്റീസ്, ഏതൊക്കെ ഇനം ഡിവിഡൻസ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ഇൻ്ററസ്റ്റ്. ഓക്കെ, ഇപ്പോൾ ചിലപ്പോൾ പെൻഷൻ ഫണ്ടിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന എമൗണ്ടുകളെ നമ്മൾ ഫുള്ളി ഡിഡക്റ്റ് ചെയ്ത് കാണിക്കുന്നു ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത്, മനസ്സിലായി? അപ്പോൾ അങ്ങനെയുള്ള ചില ഐറ്റംസ്, അത് ഏത് ഐറ്റം ആണ് അല്ലെങ്കിൽ ഏത് ഷെയറാണ് അല്ലെങ്കിൽ ഏത് സെക്യൂരിറ്റി ആണെന്ന് നോക്കിയും കണ്ടും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ആ ഒരു പ്രോസസ്സിന് വിളിക്കുന്ന പേരാണ് ടാക്സ് പ്ലാനിങ്. അപ്പോൾ ടാക്സ് പ്ലാനിങ് എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് ആണ്. അതിനെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, മുന്നോട്ടേക്ക് പോകാനായിട്ട് പാടില്ല. വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ. സോ ദീസ് ആർ ദി ഇമ്പോർട്ടൻ്റ് ഒബ്ജക്റ്റീവ്സ് ഓഫ് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ്. വി ഹാവ് സ്റ്റഡീഡ് 5 ഇമ്പോർട്ടൻ്റ് ഒബ്ജക്റ്റീവ്സ്. ഫസ്റ്റ് വൺ വാസ് സേഫ്റ്റി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്. ആൻഡ് സെക്കൻഡ് വൺ ഈസ് ദാറ്റ് സ്റ്റേബിൾ ആൻഡ് സ്റ്റഡി റിട്ടേൺസ്. And the third one is capital appreciation. And fourth one is ready marketability. And next one is scope of tax planning. So these are the objectives. So in today's class, we have studied what is portfolio. And surely you will get a question from this part. What is portfolio? Sometimes a 2-mark question or a 4-mark question can be expected from this side. What is portfolio? And you have studied what are the different types of a portfolio and what is portfolio management. And in your textbook there is a long paragraph, and you should take one or two correct or meaningful sentences from that paragraph and study it as the definition. And the next one, we have studied the objectives of a portfolio management, and there are 5 important objectives of a portfolio management. So study well. Hope all of you have understood the topic, and in the next class we can continue with the process of a portfolio management. And there are some problem questions relating to calculation of expected returns and risk of a portfolio. Okay, നമ്മൾ നേരത്തെ ആദ്യത്തെ ചാപ്റ്ററിൽ നമ്മളൊരു സിംഗിൾ സെക്യൂരിറ്റീസിൻ്റെ റിസ്ക്കും എക്സ്പെക്റ്റഡ് റിട്ടേൺസും കാൽക്കുലേറ്റ് ചെയ്തിരുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, അടുത്ത ക്ലാസ്സോടുകൂടി നമ്മൾ പഠിക്കാൻ പോകുന്നത് പോർട്ട്ഫോളിയോ എന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ സെക്യൂരിറ്റീസ് എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ എക്സ്പെക്റ്റഡ് റിട്ടേൺസ് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ റിസ്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. എന്തെങ്കിലും നമുക്ക് ഇത് ഈ ക്ലാസ്സിൽ തുടങ്ങി വയ്ക്കാനായിട്ട് സാധിക്കില്ല. ദെൻ വി ക്യാൻ കൺക്ലൂഡ് ദിസ് ക്ലാസ്.
We can see in the next class. Okay. Thank you.